بسم الله الرحمن الرحيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين أما بعد. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നത് ഹംദിൻ്റെ നിർവചനമാണല്ലോ പറഞ്ഞത്. ഹംദ് എന്ന് പറഞ്ഞാൽ ഹുവ സനാഉ ബിൽ ലിസാനി അലാ ഖസ്തി തഅലീം സവാഉൻ തഅല്ലക ബിൻ നിഅമതി ഔ ബി ഗൈരിഹാ. ഇതാണല്ലോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നത്. സവാഉൻ തഅല്ലക ബിൻ നിഅമതി എന്ന ചർച്ചയിൽനിന്നാണ് നമ്മൾ പോയത്. ഹംദിനിക്ക് അഞ്ച് റുക്നുകളുണ്ട്, ഫർളുകൾ. ഒന്ന് ഹാമിദ്, രണ്ടാമത്തത് മഹ്മൂദ്, മൂന്നാമത്തത് മഹ്മൂദ് അലി, നാലാമത്തത് മഹ്മൂദ് ബിഹി, അഞ്ചാമത്തത് സിറ. ഇതിൽ ഹാമിദ് എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, മഹ്മൂദ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു, മഹ്മൂദ് അലിഹി എന്താണ്, മഹ്മൂദ് ബിഹി എന്താണ്, സീഗ എന്താണ് എന്നെല്ലാം നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഇനി അവിടെ ദസൂഖി പറയുന്നത് സുമ്മ ഇന്നൽ മഹ്മൂദ് അലിഹി, പിന്നെ മഹ്മൂദ് അലിഹി. ഏതൊന്നിൻ്റെ നേർപാട്ടിലാണോ ഹംദ് സംഭവിച്ച അഥവാ ഹംദ് ചെയ്യുന്നതിൻ്റെ മേൽ പ്രേരിപ്പിച്ച വസ്തു, അതാണല്ലോ മഹ്മൂദ് അലിഹി എന്ന് പറഞ്ഞാൽ. ആ മഹ്മൂദ് അലിയും ബിഹി, മഹ്മൂദ് ബിഹിയും താറത്തൻ ചില സന്ദർഭത്തിൽ യഖ്തലിഫാനി ദാത്തൻ വഅത്തിബാറൻ, ദാത്താലും പരിഗണനയാലുമെല്ലാം അവ രണ്ടും വ്യത്യസ്തമാകും. ഇതുപോലെ കമാ ഇദാ ഖുൽത സയ്ദുൻ ആലിമുൻ ഫീ മുഖാബലത്തി ഇക്റാമിഹി ലക, സയ്ദ് നിനക്ക് ഔദാര്യം ചെയ്തു ഈ എന്നതിൻ്റെ നേർപാട്ടിലായിട്ട് നീ സയ്ദിനെ സംബന്ധിച്ച് സയ്ദ് ഒരു ആലിമാണ്, ഒരു പണ്ഡിതനാണ് എന്ന് പറഞ്ഞു. സയ്ദുൻ ആലിമിൻ എന്ന് പറഞ്ഞത് അതൊരു ഹംദാണ്, നല്ല കാര്യം പറഞ്ഞതാണ് ഒരാളെ സംബന്ധിച്ച്. അപ്പോൾ തന്നെ അവിടുത്തെ മഹ്മൂദ് അലിഹി എന്താണ്, ഇക്റാമാണ്, ഔദാര്യം ചെയ്തു എന്നാണ്. കാരണം അതാണല്ലോ അവനെ ഹംദിലേക്ക് പ്രേരിപ്പിച്ച ആ ഒന്നിൻ്റെ നേർപാട്ടിലാണ് ഹംദ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ മഹ്മൂദ് അലിഹി ഇക്റാമാണ്, അവൻ ഔദാര്യം ചെയ്തു എന്നതാണ്. എന്നാൽ അവിടുത്തെ മഹ്മൂദ് ബിഹിയോ അത് ചെയ്ത് ആലിമാണ് എന്ന ആ വാചകം അറിയിച്ച അതിൻ്റെ ആശയം, അർത്ഥം, അതിൻ്റെ മദുലൂലാണല്ലോ മഹ്മൂദ് ബിഹി. അത് എന്താണ്, ദാത്താലും ഇഅ്തിബാറാലും എന്താണ് വ്യത്യാസമാണ്. ഇത് മഹ്മൂദ് ബിഹി സയ്ദുൻ ആലിമുൻ എന്നതിൻ്റെ ആശയമാണ്. ദാത്താലും ഇഅ്തിബാറാലും, മഹ്മൂദ് അലൈഹിയോ ഇക്റാമാണ് ദാത്താലും ഇഅ്തിബാറാലും. അപ്പം ദാത്താലും ഇഅ്തിബാറാലും മഹ്മൂദ് അലൈഹിയും മഹ്മൂദ് ബിഹിയും വ്യത്യസ്തമായി. ഇനി ചിലപ്പോൾ ഈ എന്ത് ചെയ്യും, യഖ്തലിഫാനി വതാറത്തു യത്തഹിദാനി ദാത്തൻ, ദാത്താൽ ഒന്നായിരിക്കും അവ രണ്ടും, മഹ്മൂദ് അലിയും മഹ്മൂദ് ബിയും. യഖ്തലിഫാനി ഇഅ്തിബാറൻ, ഇഅ്തിബാറാൽ പരിഗണനയാൽ രണ്ടും വ്യത്യസ്തമായി മാറും. അതേതുപോലെ കൗലിക സയ്ദുൻ കരീമുൻ ഫീ മുഖാബലത്തി ഇക്റാമിഹി ലക, സയ്ദ് അവൻ നിനക്ക് ഔദാര്യം ചെയ്തതിൻ്റെ നേർപാട്ടിലായിട്ട് പറഞ്ഞു അവൻ കരീമാണ്, അവൻ ഔദാര്യം ചെയ്യുന്നവനാണ് എന്ന് പറഞ്ഞു, അവൻ ഔദാര്യവാനാണ് എന്ന് പറഞ്ഞു. ഇവിടെ ഫൽ കറമു മിൻഹൈസു ഇന്നഹു ബാഇസുൻ അലൽ ഹംദി, കറമു അവൻ്റെ ഔദാര്യം എന്നത് ഹംദിൻ്റെ മേൽ പ്രേരിപ്പിച്ച വസ്തുവാണ് എന്ന നിലയ്ക്ക് കറമു മഹ്മൂദിൻ അലിഹിയാണ്. എന്നാൽ അതേ കറമു തന്നെ വമിൻഹൈസു ഇന്നഹു മദുലൂലുൽ ലിസ്സിയാത്തി, സയ്ദ് കരീമാണ് എന്ന് പറഞ്ഞതിൻ്റെ മാന അതിൻ്റെ അർത്ഥത്തേക്ക് നോക്കുമ്പോൾ ഇതേ കറമ തന്നെ മഹ്മൂദും ബിഹിയുമാണ്. ഇങ്ങനെ ചിലപ്പോൾ വരുന്നതാണ്. ഇതാണ് ദസൂഖി പറഞ്ഞത്. എന്നിട്ട് ഇനി ദസൂഖി ചർച്ച ചെയ്യുന്ന സുമ്മ ഇന്നൽ മഹ്മൂദ് അലി, പിന്നെ മഹ്മൂദ് അലി ഈ അഥവാ ഹംദിലേക്ക് പ്രേരിപ്പിച്ച വസ്തു, അത് യുസ്തർത്തു അൻ യകൂല ഇഖ്തിയാരിയൻ,
അത് എന്താണ്? ഇഖ്തിയാരി ആയിരിക്കൽ ഷർത്താക്കപ്പെടും. മഹ്മൂദ് അലി കസ്ത് ഇറാദത്ത് കെട്ടുപെട്ടിട്ട് ഉണ്ടായത് എന്നാണ് ഇഖ്തിയാർ എന്ന് പറഞ്ഞാൽ. ഇഖ്തിയാരി ഇഖ്തിയാരി എന്ന് പറഞ്ഞാൽ തുഹ്ഫത്തുൽ വർദിയുടെ ഹാസിയ ഹാസിയത്തുൽ ഫന്നാനിയൊക്കെ പറഞ്ഞു, ഐ ബി ഇറാദത്തിൻ വ ഖസ്ദിൻ, ഇറാദത്ത് ഖസ്ത് കൊണ്ട് ഉണ്ടായതാവണം, ഇഖ്തിയാരിയാവണം. അപ്പൊ ഇഖ്തിയാരിയായതാവണം മഹ്മൂദ് അലി, അലി ഇഖ്തിയാരിയായതാവണം, കസ്ത് ഇറാദത്ത് കെട്ടുപെട്ട് ഉണ്ടായതാവണം. സാരിഹ് ഇപ്പൊ നിർവചനം പറഞ്ഞപ്പോ ഈ എന്ത് ചെയ്തു, അസ്സനാഉ ബില്ലിസാനി അലാ കസ്തി തഅലീമി, എന്തിൻ്റെ മേൽ എന്ത് ചെയ്യാ, സ്തുതിക്കുക അലൽ ജമീലിൽ ഇഖ്തിയാരി എന്ന് എല്ലാ സുറാഹും പറഞ്ഞു. പക്ഷേ അതിനെ എന്ത് ചെയ്തില്ല നമ്മുടെ സാരിഹ് തബ്താസാനി റഹിമഹുമുള്ള അലൽ ജമീലിൽ ഇഖ്തിയാരി എന്ന് പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഹാസ്യക്കാർക്ക് പറയേണ്ടി വന്നത് ഇവിടുത്തെ മഹ്മൂദ് അലി എന്താവണം. മഹ്മൂദ് അലി യുസ്തറുത്തു അയ്യക്കൂല ഇഖ്തിയാരി എന്നത് ഇഖ്തിയാരിയാവിൽ സർത്താക്കപ്പെടും. അപ്പം അതിൽ നിന്ന് കിട്ടി ഹമിത്തു അലാ ഹുസ്നിഹി, ഹമിത്തു സൈദൻ അലാ ഹുസ്നിഹി, സൈദിനെ ഞാൻ സ്തുതിച്ചു അവൻ്റെ ഭംഗിയുടെ മേലൊന്നു പറയാൻ പറ്റില്ല. കാരണം എന്താ, ഹംദുണ്ടാവേണ്ട ഇഖ്തിയാരിയായ ജമീലിൻ്റെ മേലാണ്. അവൻ്റെ ഭംഗി എന്നത് അവൻ ഇഷ്ടാനുസരണം അവൻ അധ്വാനിച്ച് ഉണ്ടാക്കിയ ഒന്നല്ല. അതുകൊണ്ട് ഹമിത്തു സൈദൻ അലാ ഹുസ്നി എന്ന് പറയാൻ പറ്റില്ല. മഹ്മൂദ് അലി നിബന്ധനയാണ്, ഇഖ്തിയാരിയായിരിക്കണം മഹ്മൂദ് അലി. വൈല്ലം യക്കു നിഅമത്ത് എന്നത് നിഅമത്തായിട്ടില്ലെങ്കിലും ഒരു അനുഗ്രഹം ചെയ്യില്ലെന്ന നമ്മൾ മുമ്പ് പറഞ്ഞ ഇത് ഫവാദിൽ ഇനത്തിൽപ്പെട്ട അൽ മസായിൽ മുത്തഅദ്ദിയത്തു ഇല്ലത്തി യത التي يتوقف تعقلها على تعدي اثرها اثرها للغيري എന്ന് പറഞ്ഞില്ലേ. അയിനെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം, അതിൻ്റെ അസറു മറ്റൊരാളിലേക്ക് വിട്ടുകിടക്കണം. ആ വിട്ടുകിടക്കുന്നതിൻ്റെ മേൽ തവക്കുഫാണ്, അങ്ങനത്തെ ഒയറിലേക്ക് വിട്ടുകിടക്കുന്ന മസായകൾ വശേഷണങ്ങൾ, അത് എന്താവണം, അത് തന്നെ ആവണം എന്ന് നിബന്ധനയില്ല. വൈല്ലം യക്കുൻ നിഅമത്തൻ, ഒയറിലേക്ക് വിട്ടുകിടക്കലിലൂടെ മാത്രം മനസ്സിലാക്കപ്പെടുന്ന മറ്റൊരാളിലേക്ക് വിട്ടുകിടച്ച് മടക്കുന്ന അനുഗ്രഹം ചെയ്യൽ, അത് ആയിട്ടില്ലെങ്കിൽ പോലും എന്താവണം, ഇഖ്തിയാർ കസ്ത് ഇറാദത്ത് കെട്ടുപെട്ടിട്ടുണ്ടാവുന്ന ഒന്നാവണം ഏത്, മഹ്മൂദ് അലി. നിഅമത്ത് തന്നെ ആവണമെന്നൊന്നുമില്ല, അനുഗ്രഹം ചെയ്യൽ തന്നെ ആവണമെന്നൊന്നുമില്ല. ബിഖിലാഫിൽ മഹ്മൂദ് ബിഇ, മഹ്മൂദ് ബിഇക്ക് എതിരായിട്ട് ഫലാ യുസ്തറുത്തു അൻ യകൂന ഇഖ്തിയാരിയൻ, മഹ്മൂദ് ബിഇ അഥവാ നമ്മൾ സ്തുതിച്ചു പറയുന്ന കാര്യമുണ്ടല്ലോ ആ സ്വീകരിക്കുന്ന മതിലൂല്, അത് എന്താവണം, കസ്ത് ഇറാദത്ത് കെട്ടുപെട്ടിട്ട് ഉണ്ടാകുന്ന ഒന്ന് ആവണം എന്ന നിബന്ധനയില്ല. ഇപ്പൊ സെയ്ദാകുന്നത് അവൻ ഭംഗിയുടെയവനാണ് എന്ന് പറഞ്ഞു. അവൻ ഔദാര്യം ചെയ്തതിൻ്റെ മുക്കാബിലയിൽ, അവൻ നമുക്ക് ഔദാര്യം ചെയ്തതിൻ്റെ മുക്കാബിലയിൽ അവൻ നല്ല ഭംഗിയുള്ളവനാണെന്ന് പറഞ്ഞു. എന്നാൽ എന്താണ് അവിടെ മഹ്മൂദ് അലി ഇക്റാമു എന്നത് എന്താണ്, ഇഖ്തിയാരിയായ അമ്രാണ്. പക്ഷേ ആ സീഗയുടെ മദ്ലൂല് ഇഖ്തിയാരിയല്ല, എന്നാലും അംദ് ആവും എന്നാണ്. ഇതാ അലിം ദാ ഈ മഹ്മൂദ് അലി, അത് ഇഖ്തിയാരിയാവണം എന്ന് പറഞ്ഞപ്പോ ഇതി നിനക്ക് മനസ്സിലായി, ഈ കാര്യത്തിന് നീ മനസ്സിലാക്കിയാൽ ഫയുഅത്തറു അല തഅരീഫ്, ഇവിടെ പറഞ്ഞ ഹംദ് എന്ന് പറഞ്ഞാൽ ഉവസ്സനാഉ ബില്ലിസാനി അലാ ഖസ്തി തഅലീമി എന്ന് പറഞ്ഞ നിർവചനത്തിൻ്റെ മേൽ വിമർശനം ഉന്നയിക്കപ്പെടും. ബി അന്നഫീ ഖുസൂറൻ, ഈ നിർവചനത്തിൽ ചില പോരായ്മകളുണ്ട്. മിൻ ഹൈസ് ഇന്നഹു ലം യഅതബിറു ഫീ, കാരണം സാരീ ഈ നിർവചനത്തിൽ പരിഗണിച്ചില്ല. മഹ്മൂദ് അലി ആവണം ജമീൽ എന്നത് നല്ല കാര്യമാവണം എന്നതിനെ എന്ത് ചെയ്തില്ല, പരിഗണിച്ചില്ല എന്ന നിലക്ക് പോരായ്മയുണ്ട്. മഹ്മൂദ് അലി ജമീലാവണം, നല്ല കാര്യമാവണം പോരാ, അത് ഇഖ്തിയാരിയുമാവണം. ഇത് പരിഗണിച്ചില്ല എന്ന എന്ത് പോരായ്മയുണ്ട്? കാരണം നിഅമത്തല്ലാത്തത് സവാ ഉന്ത അല്ലക,
ആ സ്തുതിക്കൽ അതൊരു അനുഗ്രഹം ചെയ്യലോട് ബന്ധിച്ചതാവട്ടെ ഔബിഹൊയ്ലി ആ അനുഗ്രഹം ചെയ്യൽ അല്ലാത്തതിനോട് ബന്ധിച്ചതാവട്ടെ. അവിടെ നമ്മൾ പറഞ്ഞു ബി നിഅമത്തി എന്ന് ഉദാരി എന്ന് പറഞ്ഞത് ഫവാലിലെ ഇനത്തിൽപ്പെട്ടതിനെയൊക്കെ ഉൾക്കൊള്ളിക്കാനും അതോടുകൂടെ നിഅമത്തല്ലാത്തത് എന്ന് പറഞ്ഞാൽ അതല്ലാത്ത ഏതിനെയും കടത്താൻ വേണ്ടിയിട്ടല്ല, മറ്റൊരാളിലേക്ക് വിട്ടുകിടക്കലൂടെ മനസ്സിലാക്കുന്നതിലേക്ക് തവക്കുഫല്ലാത്ത മറ്റൊരാളിലേക്ക് വിട്ടുകിടക്കാത്തതായ വിശേഷണങ്ങൾ നല്ല കാര്യങ്ങൾ എന്നതിനെ ഉദ്ദേശിച്ചു കൊണ്ടാണ് ഊബി ഒയ്ലി ആ എന്ന് പറഞ്ഞത് എന്നാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ ഇവിടെ മഹമൂദ് അലി ജമീലാവണ്ടെ അലി എന്ന ഒയറന്യമറ്റി ആ തന അനുഗ്രഹം ചെയ്യലോട് ബന്ധിച്ചതാവട്ടെ ഔബി ഒയ്ലി ആ, അല്ലെങ്കിൽ അനുഗ്രഹം ചെയ്യൽ അല്ലാത്തതിനോട് ബന്ധിച്ചതാവട്ടെ എന്ന് പറഞ്ഞ ഒയറുന്യമത്ത് സാധിക്കും ബിമാ ഇതാക്കാൻ ഒയറ ജമീലിൻ, നല്ല കാര്യം അല്ലാത്തതിനെ കൊണ്ടും എന്താണ് പറയാൻ പറ്റുമല്ലോ. എന്ത്? അത് അനുഗ്രഹം ചെയ്യൽ അല്ലാത്തതാണ് എന്ന് ഒരു നല്ല കാര്യമല്ലാത്തതിനെ കൊണ്ടും പറയാൻ പറ്റുമല്ലോ. മാന്ന ഊലാ ബുദ്ധമിൻ ഊ എന്നാലോ മഹമൂദ് അലി ജമീലാവൽ കൂടാതെ കഴിയില്ല എന്നുമാണല്ലോ. ഉജീബ ഈ സംശയത്തിന് മറുപടി കൊടുക്കപ്പെട്ടു ബി ജവാബൈനി രണ്ട് മറുപടി കൊടുക്കപ്പെട്ടിട്ടുണ്ട്. അല്ലവ്വലു ഒന്നാമത്തത് അന്നാരാ താരീഫും ബിൽ അമ്മി ഇത് അമ്മ കൊണ്ടുള്ള നിർവചനമാണ്. വഹുവ ജായിസുൻ ഇന്ദൽ ഉദബായി നമ്മുടെ തഹദീബിലൊക്കെ പറഞ്ഞില്ലേ വഖദ് ഉജീസഫിൻ നാഖിസി അൻ യകൂന അമ്മ നാഖിസായ താരീഫിൽ എന്താണ് അത് അമ്മാവല്ലേ അനുവദനീയമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ തഹദീബിലൊക്കെ നമ്മുടെ മന്ദുക്കിൻ്റെ ആ നിലക്ക് അമ്മ കൊണ്ട് നിർവചനം പറഞ്ഞതാണിവിടെ. ഉദബായി അത് എന്താണ് ബയാനിൻ്റെ ഉലമാഇൻ്റെ എടുക്കുള്ളത് അനുവദനീയമാണ്. ബൽ ജവ്വസഹു ഖുദമ ഉൽ മനാത്തിക്കത്തി എന്നല്ല, മന്ദുക്കിൻ്റെ ഉലമാഇൽ നിന്നുള്ള ഖുദമ പഴയകാല പണ്ഡിതന്മാരെ അനുവദനീയമാക്കിയിട്ടുമുണ്ടല്ലോ. ഫിത്താരിഫിൻ നാഖിസി നാഖിസായ നിർവചനത്തിൽ ഇതിനെ അനുവദനീയമാക്കിയിട്ടുണ്ടല്ലോ. ആ നിലക്ക് അമ്മ കൊണ്ട് നിർവചനം പറഞ്ഞതാണ്. നമ്മൾ പറഞ്ഞല്ലോ ഇവിടെ തഹദീബിൽ ശർഹ് തഹദീബിലും തഹദീബിലൊക്കെ പറഞ്ഞില്ലേ എന്ത് നാഖിസായ തഹദീബ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന്. ഫസ്ല് ഖരീബ് കൊണ്ട് നിർവചനം പറയുമ്പോഴാണല്ലോ ഹദ് എന്ന് പറയുക ഇൻസാനിനെ സംബന്ധിച്ച്, നാത്തിഖ് എന്ന് പറയുമ്പോഴാണ് എന്ത് എന്ന് പറയുക ഹദ് എന്ന് പറയുക. ഒരു സാധനത്തിനെ അതിൻ്റെ ഹാസ്യത്ത് കൊണ്ട് നിർവചനം പറയുന്ന എനിക്കാണല്ലോ റസ്മു എന്ന് പറയുക. ഇൻസാനിനെ സംബന്ധിച്ച് ലാഹിക്ക് എന്ന് പറയലാണ് റസ്മു എന്ന് പറഞ്ഞാൽ. അപ്പോൾ തന്നെ എന്തായി ആ ഫസ്ല് ഖരീബ് ജിൻസ് കരീബിൻ്റെ കൂടെയാണ് എങ്കിൽ, അതേപോലെ ഹാസത്ത് ഇത് ജിൻസ് കരീബിൻ്റെ കൂടെയാണെങ്കിൽ അപ്പോൾ അതിന് എന്ത് ചെയ്യും ഹദ് താമു എന്നും റസ്മു താമു എന്നും പറയും. അപ്പം എന്തായി ഫസ്ല് ഖരീബ് അത് ജിൻസ് കരീബിൻ്റെ കൂടെ പറഞ്ഞാൽ ഇൻസാനെ സംബന്ധിച്ച് നാത്തിക്ക് എന്നതിൻ്റെ ഇൻസാൻ്റെ ജിൻസ് കരീബായ ഹയവാനോടുകൂടെ പറഞ്ഞാൽ ഹയവാനു നാത്തിക്കുന്നെന്ന് ഇൻസാനെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് ഹദ് താമാണ്. കാരണം എന്താ ഫസ്ല് ഖരീബിനെ ജിൻസ് ഖരീബിൻ്റെ കൂടെ പറയുമ്പോഴാണ് എന്ത് എന്ന് പറയുന്ന ഹദ് താമു എന്ന് പറയുന്നത്. എന്നാൽ അവിടെ തന്നെ മന്ദുക്കിൽ പറഞ്ഞു ശർഹ് തഹദീബിലെല്ലാം ശർഹ് തഹദീബിലും തഹദീബിലും മത്തിലെല്ലാം പറഞ്ഞു ഹാസത്തിനെ അതിൻ്റെ ജിൻസ് ഖരീബോടുകൂടെ പറയുമ്പോഴാണ് റസ്മു താമു എന്ന് പറയുന്നത്, അഥവാ ഇൻസാനെ സംബന്ധിച്ച് എന്ത് ചെയ്യുക ഹയവാനും ലാഹിക്കുന്നെന്ന് പറയുന്നത് എന്താണ് റസ്മു താമാണ്. ഇനി അങ്ങനെ ജിൻസ് കരീബിനോടുകൂടെ ഫസ്ല് കരീബിനെ പറയുന്നില്ല എങ്കിൽ അതിന് ഹദ് നാഖിസ് എന്നാണ് പറയുക. അപ്പം എന്ത് ചെയ്യുന്നില്ല ഫസ്ല് കരീബിനെ ജിൻസ് കരീബിനോടുകൂടെ പറയുന്നില്ല എന്ന് പറഞ്ഞ രണ്ട് രൂപത്തിനെ കൊണ്ട് സാധിക്കാകും. അതെന്താ? ഒന്നിൽ ഫസ്ല് കരീബിനെ ജിൻസ് കരീബിനോടുകൂടെ അല്ല ജിൻസ് ബഈദോടുകൂടെയാണ് പറയുന്നത് എങ്കിൽ, അതുപോലെ ഇൻസാനിക്ക് ഏത് നിർവചനം പറയുക ഇൻസാൻ എന്ന് പറഞ്ഞാൽ
ജിസ്മുൻ നാത്തിഖുൻ എന്ന് പറയുക. ഇത് ഹദ്ദ് നാഖിസാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്തു, ജിൻസ് കരീബല്ല ജിൻസ് ബഈദോടുകൂടെ എന്ത് ചെയ്ത ഫസൽ കരീബിനെ പറഞ്ഞാൽ അത് എന്താണ്, ഹദ്ദ് നാഖിസാണ്. അല്ലെങ്കിൽ എന്തോടുകൂടെ പറയുക, അല്ലെങ്കിൽ ഫസൽ കരീബിനെ ജിൻസ് കരീബോടുകൂടെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് തീരെ തന്നെ ജിൻസ് കരീബില്ല, അല്ലെങ്കിൽ എന്താണ് ജിൻസ് ബഈദുണ്ട്, അപ്പോഴെല്ലാം ഹദ്ദ് നാഖിസ് എന്നാ പറയുക. അപ്പൊ ഫസൽ കരീബിനെ ഒറ്റയ്ക്ക് ഇൻസാനെ സംബന്ധിച്ച് വെറും നാത്തിഖ് എന്ന് പറഞ്ഞാൽ അത് എന്താണ്, അത് ഹദ്ദ് നാഖിസ് എന്നാണ് അതിന് പറയുക. ജിസ്മുൻ നാത്തിഖുൻ എന്ന് പറഞ്ഞാലും അതിനെ സംബന്ധിച്ച് ഹദ്ദ് നാഖിസ് എന്നാണ് പറയുക. ഇനി ഹാസത്തിന് അതിനെ ജിൻസ് കരീബോടുകൂടെ പറയുന്നില്ല, മറിച്ച് ജിൻസ് ബഈദോടുകൂടെ പറഞ്ഞു. ജിസ്മുൻ വാഹിക്കുൻ എന്ന് പറഞ്ഞാൽ അത് റസ്മു നാഖിസ് എന്നാണ് അതിന് പറയുക. അല്ലെങ്കിൽ എന്ത് ചെയ്തു, ഹാസത്തിന് ഒറ്റക്ക് പറഞ്ഞു, ജിൻസ് കരീബോടുകൂടെ പറഞ്ഞില്ല, ജിൻസ് കരീബോടുകൂടെ ഹാസത്തിനെ പറയുന്നില്ല എങ്കിൽ അതിനിക്കാണ് ഈ എന്തോ എന്ന് പറയുന്നത് റസ്മു നാഖിസ് എന്ന് പറയുന്നത്. അത് രണ്ട് രൂപത്തിനെ കൊണ്ട് സാധിക്കാവും. ഒന്നുകിൽ എന്ത് ചെയ്യുക, ഹാസത്തിനെ ജിൻസ് ബഈദോടുകൂടെ പറഞ്ഞു ജിസ്മുൻ ലാഹിക്കുന്ന ഇൻസാനെ സംബന്ധിച്ച്, എന്നാൽ അത് എന്താണ്, റസ്മു നാഖിസാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഹാസത്തിനെ ഒറ്റക്ക് പറഞ്ഞു ഇൻസാനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അവൻ ലാഹിക്കാണെന്ന് മാത്രം പറഞ്ഞു, എന്നാലും അതിന് റസ്മു നാഖിസ് എന്നാണ് പറയുക. ഈ നാഖിസായ തഅരീഫിൽ അവിടാണല്ലോ പറഞ്ഞത് വഖദ് ഉജീസ ഫിൻ നാഖിസ് അൻ യകൂന അമ്മ, നാഖിസുള്ളത് അമ്മാവല്ല എന്ത് ചെയ്തിരിക്കുന്നു, അനുവദനീയമാക്കപ്പെട്ടിരിക്കുന്നു. നാഖിസായ തഅരീഫിൽ അത് എന്ത് ചെയ്യുക, അവിടെയുള്ള തഅരീഫ് അമ്മാവല്ല അനുവദനീയമാക്കപ്പെട്ടിരിക്കുന്നു. കല്ലഫുലി ലഫുലിയായ നിർവചനത്തിനെ പോലെ തന്നെ, ലഫുലിയായ നിർവചനം പോലെ ലഫുലിന്റെ മദലൂലിനെ വിശദീകരണക്കലിനെ ഉദ്ദേശിക്കപ്പെട്ടുകൊണ്ട് പറയുന്ന ബഹുവമാ യുക്സദ് ബിഹി തഫ്സീറു മദലൂലി ലഫുലി. ഇതുപോലെ അസഅദാനിയത്തു നെബുത്തുൻ എന്ന് പറയും പോലെ, സഅദാനിയത്തു എന്ന് പറഞ്ഞാൽ അതൊരു സസ്യമാണ്, നെബുത്താണെന്ന് പറയുന്നത് പോലെ. അവൻ നാഖിസിൽ അനുവദനീയാക്കപ്പെട്ടിട്ടുണ്ട്. എന്തിനാ അമ്മിനെ നാഖിസായ തഹരീഫ് എന്ന് പറയുന്നത്? എപ്പോഴാണ് നമ്മൾ പറഞ്ഞു നാഖിസായ തഹരീഫ് എന്ന് പറയുന്നത്? ഒന്നുകിൽ ഹദ്ദ് നാഖിസാണ് എങ്കിൽ അവിടെ ഒന്നുകിൽ എന്ത് ചെയ്തു, ഫസൽ കരീബിനെ മാത്രം നാത്തിക്ക് എന്ന് മാത്രം ഇൻസാനെ പറ്റി പറയുമ്പോൾ നിർവചനത്തിൽ നാത്തിക്ക് എന്ന് മാത്രം പറയുകയോ, അല്ലെങ്കിൽ നാത്തിക്കിനെയും ജിൻസ് ബഈദായ ജിസ്മുൻ നാത്തിക്കുൻ എന്നോ പറയുന്ന എനിക്കാണ് എന്ത് എന്ന് പറയുന്ന ഹദ്ദ് നാഖിസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹാസത്തിനെ മാത്രം പറയുന്ന എനിക്കാണ് ലാഹിക്ക് എന്ന് മാത്രം പറയുന്നതിനാണ് റസ്മു നാഖിസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹാസത്തിനെ എന്ത് ചെയ്യുക ജിൻസ് ബഈദോടുകൂടെ പറയുക ജിസ്മുൻ ലാഹിക്കുൻ എന്ന് പറയുക, ഇതിനിക്കാണ് എന്ത് എന്ന് പറയുന്നത് റസ്മു നാഖിസ് എന്ന് പറയുന്ന. അപ്പൊ ആ നാഖിസായ തഹരീഫിൽ, നാഖിസായ തഹരീഫിൽ അവിടെ അനുവദനീയമാക്കപ്പെട്ടിട്ടുണ്ട്. എന്തിനെ ആ തഹരീഫ് അമ്മാവാം. അപ്പൊ എന്ത് ചെയ്യുക, ഇൻസാനിക്ക് നിർവചനം പറയുക ഹയവാനി എന്നതിനെ കൊണ്ട്, ഹയവാനി എന്ന ഇൻസാനക്കായി അവിടുത്തെ മുഹറഫിനക്കായി അമ്മായ ഒന്നിനെ കൊണ്ട് നിർവചനം പറയുക, ഇൻസാനിക്ക് ഹയവാന് കൊണ്ട് തഹരീഫ് പറയുക. ഇങ്ങനെ വരുമ്പോൾ അത് ഹദ്ദ് നാഖിസായി. അല്ലെങ്കിൽ ഇൻസാനിക്ക് അറളു അമ്മ കൊണ്ട് മാശി എന്നതിനെ കൊണ്ട് നിർവചനം പറയുക. ഇൻസാന്റെ കൂട്ടത്തിൽ ഇൻസാൻ എല്ലാത്തിനെയും സാമിലാക്കുന്ന അമ്മാണല്ലോ മാശി. ഈ മാസി കൊണ്ട് നിർവചനം പറയൽ ഇത് എന്താണ് അനുവദനീയമാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ആ നിലയ്ക്കിവിടെ പറഞ്ഞതാണ് ഇവിടുത്തെ ഹംദ് എന്ത് തന്നെയാണ് ഇഖ്തിയാരിയായ സന, അത് ഇഖ്തിയാരിയായ ജമീലിൻ്റെ മേൽ തന്നെയാവണം. പക്ഷേ ഇവിടെ നിർവചനം ഇഖ്തിയാരിയായ ജമീലും അതല്ലാത്തതിനെയും ഉൾക്കൊള്ളിക്കുന്നതായി. അപ്പൊ ഇത് എന്തു പറഞ്ഞതാണ് മുഹറഫായ ഹംദിനിക്ക് അയിനക്കായി അമ്മായിനെ കൊണ്ട് എന്ത് ചെയ്താണ് ഹംദല്ലാത്തതിനെയും ഉൾക്കൊള്ളിക്കുന്ന അമ്മിനെ കൊണ്ട് നിർവചനം പറഞ്ഞതാണെന്ന് പറയുക. ആ വിമർശനത്തിനൊരു മറുപടിയാണ് പറഞ്ഞത്.
ഈ മറുപടിയെ എന്ത് ചെയ്യുന്നില്ല, ശൈഖുനെ ഒന്നും കൂട്ടറിസ്സാന്നും ഒരു അംഗീകരിക്കുന്ന മറുപടിയല്ല. ശൈഖുന പറയുന്ന ഇതിൻ്റെ മറുപടി പറയുന്നത് ഇവിടെ എന്താണ്, സാരിഹ് മൊത്തത്തിൽ അങ്ങേയറ്റം മഷ്ഹൂറും മഅലൂമുമായി ഹംദ് എന്ന് പറഞ്ഞാൽ ഒരു ഇഖ്തിയാരിയായ ജമീലിൻ്റെ മേൽ ചെയ്യുന്ന ഒന്നാണ് എന്ന് ഈ എല്ലാ സാരിഹീങ്ങളും നിർവചനത്തിൽ പറയുകയും അങ്ങേയറ്റം മഅലൂമായതുകൊണ്ട് സാരിഹ് പറഞ്ഞതാണ്, സാരിഹ് കളഞ്ഞുപോയതാണ്, അല്ലാതെ എന്തല്ല ഇവിടെ അമ്മ കൊണ്ട് നിർവചനമൊന്നും പറഞ്ഞതല്ല എന്നാണ് ഷെയ്ഖുനയുടെ അഭിപ്രായം. എന്നാൽ ഇവിടെ ദസൂക്ക് രണ്ടാം മറുപടി കൊടുക്കുന്ന അത്താനി എന്ന ഏറ്റുപാറ കസ്തി താലീമി ബഹുമാനിച്ചുകൊണ്ട് നല്ലത് പറയുക എന്നത് അത് എസ്തൽജിമയ്യക്കൂരൽ മഹമൂദ് അലി ജമീലൻ സ്തുതിയിലേക്ക് പ്രേരിപ്പിച്ച കാര്യം നല്ല കാര്യമാവല്ല ലാജിമാക്കുന്നുണ്ട്. ഒരാളെ സംബന്ധിച്ച് നല്ലതിനെ പറയുക, ബഹുമാനിച്ചുകൊണ്ട് നല്ലതിനെ പറയണമെങ്കിൽ ആ പറയിലേക്ക് പ്രേരിപ്പിച്ച വസ്തുവും നല്ലതാവണം എന്നതിനെ അത് നിർബന്ധമാക്കുന്നുണ്ട്. കാലല്യന്നൽ മുറാദബിൽ ജമീലി, കാരണം എന്താ, ജമീൽ കൊണ്ടുള്ള ഉദ്ദേശം ഇവിടെ ഫീസാമിൽ ഹാമിലി ഒന്നുകിൽ സ്തുതിക്കുന്ന ആളുടെ വാദപ്രകാരം നല്ലത് എന്നാണ്. അല്ലെങ്കിൽ എന്താണ്, സ്തുതിക്കുന്നവരുടെ വാദപ്രകാരം സ്തുതിക്കപ്പെട്ടവൻ്റെ എന്താണ് നോട്ടത്തിൽ നെളിറിൽ എന്തായിരിക്കണം, നല്ല ജമീലായ കാര്യമായിരിക്കണം എന്നാണ് ഇവിടെ ജമീൽ കൊണ്ടുള്ള മുറാദ്. പിന്നെന്തല്ല ഇവിടെ ഉദ്ദേശം, ലൽ ജമീലി ഫിൽ വാക്കിയലുള്ള ജമീലി എന്നല്ല ജമീൽ കൊണ്ടുള്ള ഉദ്ദേശം. ഈ എന്തല്ല വാക്കിയലുള്ള ജമീലി, യഥാർത്ഥത്തിലുള്ള നല്ലത് എന്നല്ല, സ്തുതിക്കുന്ന ആളുടെ അടുക്കുള്ള അയാളുടെ വാദപ്രകാരമുള്ള നല്ലതെന്നോ അല്ലെ സ്തുതിക്കുന്ന ആളുടെ വാദിച്ചിട്ട് എന്ത് ചെയ്യ മഹമൂദിൻ്റെ നോട്ടത്തിൽ നല്ലത് എന്നതോ ആണ് ഇവിടെ അതുകൊണ്ടുള്ള ഉദ്ദേശം. അപ്പം എന്ത് ചെയ്യുക, അങ്ങനെ ആകുമ്പോൾ സ്തുതിക്കുന്നവൻ്റെ അടുക്ക നല്ല ഒരു കാര്യമായിരിക്കണം അന്തിലേക്ക് പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സ്തുതിക്കുന്ന ആളുടെ വാദപ്രകാരം സ്തുതിക്കപ്പെട്ട വ്യക്തിയുടെ നോട്ടത്തിൽ നല്ല കാര്യമായിരിക്കണം ഈ അന്തിലേക്ക് പ്രേരിപ്പിക്കുന്ന കാര്യം എന്നാണ് മഹമൂദ് അലി ജമീലാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. അപ്പം അത് ബഹുമാനിച്ചുകൊണ്ട് ഒരാളെ സംബന്ധിച്ച് നല്ലത് പറയുമ്പോൾ ആ നല്ലത് പറയലേക്ക് പ്രേരിപ്പിച്ച വസ്തു അത് ഹാമിദിൻ്റെ അടുക്ക ജമീലാവണം എന്നാണല്ലോ ജമീലിൻ്റെ അർത്ഥം എന്ന് വരുമ്പോൾ എന്താവണം, മഹമൂദ് അലി ജമീലാവണം എന്നതിനെ നിർബന്ധമാക്കുന്നുണ്ട്. നഫ്സുൽ അംറിലെ ജമീൽ എന്നല്ല അതിൻ്റെ ഉദ്ദേശം. ഇത് ലൈസ ബി ശർത്തിൻ, യഥാർത്ഥത്തിൽ അത് ജമീലാവണം എന്ന ഒരു നിബന്ധന ഹംദിലില്ല. വഫി ആദൽ ജവാബി നെളിറുൻ, ഇവിടെ ദസൂക്ക് പറയുന്ന ഈ മറുപടിയിൽ എന്തുണ്ട്, ചിന്തിക്കാനുണ്ട്, നെളിറുണ്ട്. കാരണം ഇത് ദലാലത്തുൽ ഇൽതിസാമി മഹജൂറത്തും ബി താരിഫി, താരിഫുകളിൽ എന്താണ് ഇൽതിസാമിയായ ദലാലത്തുകളൊക്കെ വിലങ്ങപ്പെട്ടതാണ്, ഒഴിവാക്കപ്പെട്ടതാണ്, അതിനെതിരേക്ക് വലിച്ചു കൊണ്ടുവരുന്നത് അത്ര നല്ലതല്ല. ഇനി അവിടെ വാഴത്തുരിള ഈ നിർവചനത്തിൻ്റെ മേൽ ഇത്രാളാക്കപ്പെട്ടിട്ടുണ്ട്. ബി അന്നബി ഖുസൂറം മിമ്മജിന്നാകറ മഹമൂദ് അലി ജമീലാവുക എന്ന് മാത്രമല്ല വേറെ നിലക്കും ചില പോരായ്മയുണ്ട്. വാരന്താ അന്നൽ ജമീൽ അൽ മഹമൂദ് അലി ഹംദിൻ്റെ മേൽ, അതിൻ്റെ മേലായിട്ട് ഹംദിയപ്പെടും, ഹംദിൻ്റെ മേൽ പ്രേരിപ്പിക്കപ്പെടുന്ന ജമീൽ നല്ല കാര്യമുണ്ടല്ലോ. യജുബു അയ്യക്കൂല ഇഖ്തിയാരിയൻ, അത് കസ്ത് ഇറാദത്ത് കെട്ടുപെട്ടിട്ട് ഉണ്ടാവുന്നതാവണം എന്ന് നിബന്ധനയുണ്ട്, നിർബന്ധമാണ്. വലം യുദുക്കർ ദാലിക്ക വി തഹരീഫി, അല്ലെങ്കിൽ വലം യുദുക്കർ സാരിഹ് പറഞ്ഞില്ല ദാലിക്ക ആ ഇഖ്തിയാരിയാവണം എന്നതിനെ വി തഹരീഫി നിർവചനത്തിൽ പറഞ്ഞില്ല. വലം യക്കും ബി ഇമാ യസ്തൽജിമു, അതിനെ നിർബന്ധമാക്കുന്ന ഒന്നും നിർവചനത്തിലില്ല. ജമീലിൻ്റെ അടുത്ത് ഇൽതിസാമിയായ ദലാലത്തുണ്ട് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും ആ ഇൽതിസാമിയായ ദലാലത്ത് പോലും ഇവിടെ ഇല്ല. എന്തിൽ, ഇഖ്തിയാരിയാവണം എന്നതിൻ്റെ മേലറിയിക്കുന്ന. വൽ ജവാബ്, ഈ ഇസ്കാലിനിക്കും മറുപടി മാമറ കഴിഞ്ഞുപോയ ഒന്നാണ്. എന്താ മിന്നഹു താരിഫും ബില്ലാമി, ഇവിടെ എന്താണ് അമ്മ കൊണ്ട് നിർവചനം പറഞ്ഞാണ് അന്തിനെ അന്തല്ലാത്തിനെയും ഉൾക്കൊള്ളിക്കുന്ന നിലക്ക് അമ്മായതുകൊണ്ട് എന്ത് ചെയ്താണ് അലാഖ് അസന ഉബില്ലിസ്ഥാനി അലാഖ് സ്ഥിത്താലീമി സവാ ഉന്ത അല്ല കബിൻ ആ
നിഅമത്തിനെ കൊണ്ടോ അല്ലാത്തതിനെ കൊണ്ടോ ബന്ധിച്ചതാവൽ സമമാണ് എന്ന് അമ്മിനെ കൊണ്ട് എന്ത് ചെയ്യാം അമ്മല്ലാത്തതിനെ ശാമിലാക്കുന്ന എന്ത് അമ്മിനെ കൊണ്ട് നിർവചനം പറഞ്ഞതാണ് ഉവജായിസുന്നത് അനുവദനീയമാണല്ലോ. ഈ രണ്ടിനുമുള്ള മറുപടി ഇങ്ങനെ ഒരു മനാത്യുക്കത്ത് ഉദമാകിൽ മനാത്യുക്കത്ത് അനുവദനീയമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ അമ്മുകൊണ്ട് താരീഫ് പറഞ്ഞതാണ് കുതമാകിൽ മനാത്യുക്കത്ത് അനുവദനീയമാക്കിയിട്ടുണ്ട് എന്ന ഒരു ജവാബിലേക്ക് പോവേണ്ട ആവശ്യമില്ല. സാരീദ് എല്ലാ കിതാബുകളിലും നിറഞ്ഞു കിടക്കുന്നുണ്ട്, അത്രക്കും മസൂറും മുസ്തഫീലുമായതുകൊണ്ട് കളഞ്ഞു പറഞ്ഞതാണ് സാരീന് ആ നിബന്ധന ഉദ്ദേശം തന്നെയാണ്. ഇതാണ് കോട്ടൂർ ഉസ്താദക്ക് ഇവിടെ എന്ത് ചെയ്യുന്നത്, ഇവിടെ ഈ ഇസ്കാലിന് മറുപടിയായിട്ട് കൊടുക്കുന്നത്. അപ്പൊ എന്തായിരുന്നാലും സനാഇ നല്ല കാര്യത്തിനെ പറയുക കലാമ് കൊണ്ട് ബഹുമാനത്തിനെ ഉദ്ദേശിച്ചുകൊണ്ട് എന്തിൻ്റെ മേല് ഇഖ്തിയാരിയായ ഇഷ്ടാനുസരണം കസ്ത് ഇറാദത്ത് കെട്ടുപെട്ടിട്ട് ഉണ്ടാകുന്ന അധ്വാനിച്ചുണ്ടാക്കുന്ന നല്ല കാര്യത്തിൻ്റെ മേൽ എന്ത് ചെയ്യലാണ്, സനാഇ സ്തുതിക്കലാണ് അന്ത് എന്ന് പറഞ്ഞാൽ. അപ്പൊ അൽഹംദുലില്ല എന്ന് പറഞ്ഞിടത്ത് ഏതാണ് പറഞ്ഞ ആരാണോ മുസന്നിഫാണ് ഹാമിദ്, മഹമൂദ് ആരാണ് അള്ളാഹു ആണ്, മഹമൂദ് അലി ആരാണ് അള്ളാഹിൻ്റെ ദാത്തിൻ്റെ മുക്കാബിലയിൽ തന്നെ അള്ളാഹ് സ്തുതിക്കുന്നതിൻ്റെ മേൽ പ്രേരിപ്പിച്ചത് എന്താണ്, അള്ളാഹിൻ്റെ ദാത്ത് തന്നെയാണ്. അപ്പൊ അൽഹംദുലില്ല എന്ന് പറഞ്ഞിടത്ത് ഹംദിൻ്റെ മേൽ പ്രേരിപ്പിച്ച മഹമൂദ് അലി അള്ളാഹിൻ്റെ ദാത്ത് തന്നെ. അപ്പോഴാണ് സംശയം വന്നത് വൈങ്കുൽത്ത എന്താണ് അല്ലാഹുവിന്റെ ദാത്തിൻ്റെ മേലും അവൻ്റെ സിഫാത്തിൻ്റെ മേലും അവൻ്റെ സിഫാത്തു ദാത്ത് എൻ്റെ ദാത്തിനെ തൊട്ട് ഇൻഫിക്കാക്കു മുഹാലായ ആലിമ് ഖാദിർ പോലെയുള്ള സിഫാത്തു ദാത്തിൻ്റെ മേലുമുള്ള തന ആകുന്നത് ഹംദുന്നത് ഹംദാണല്ലോ. ഇവിടെ അൽഹംദുലില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ദാത്തിൻ്റെ മേൽ തന്നെയാണല്ലോ നമ്മൾ ഹംദ് ചെയ്യുന്നത്. എന്നാ വലാ മജാലിൽ അള്ളാഹുവിൻ്റെ ദാത്തിലും അവൻ്റെ സിഫാത്തിലും കസ്ത് ഇറാദത്ത് കെട്ടുപെട്ടിട്ട് ഉണ്ടായത് എന്നതിനെ പരിഗണിക്കുന്നതിന് യാതൊരു മാർഗവുമില്ലല്ലോ. അള്ളാഹിൻ്റെ അൽഹംദുലില്ല സർവസ്തുതിയും അള്ളാഹുവിനിക്കാണ്. അള്ളാഹിൻ്റെ ദാത്തിൻ്റെ മുക്കാബിലയിൽ തന്നെ അള്ളാഹിൻ്റെ ദാത്ത് ജമീലാണ് നല്ലതാണ്. പക്ഷേ ഇഖ്തിയാരിയല്ലോ, ഇഷ്ടാനുസരണം അധ്വാനിച്ച് ഉണ്ടാക്കിയ ഒന്നും അള്ളാഹിൻ്റെ ദാത്തിനെ പറ്റി പറയാൻ പറ്റില്ല. അള്ളാഹിൻ്റെ ദാത്ത് വാജിബുൽ വുജൂദാണ്, കസ്ത് ഇറാദത്ത് കെട്ടുപെട്ടിട്ടുണ്ടായ ഒന്നല്ല. കസ്ത് ഇറാദത്ത് കെട്ടുപെട്ടിട്ട് ഉണ്ടാകുന്ന ഒന്ന് ഹാദിസാണ്, കദീമാവൂല. അള്ളാഹിൻ്റെ ദാത്ത് കദീമാണത് വാജിബാണ്, കസ്ത് ഇറാദത്ത് കെട്ടുപെട്ടിട്ടുണ്ടാകുന്ന ഒന്ന് കദീമുമല്ല വാജിബുമല്ല. അപ്പൊ അള്ളാഹിൻ്റെ ദാത്തിനെ സംബന്ധിച്ച് ഇഖ്തിയാരി എന്ന് പറയാനൊരു നിർവാഹവുമില്ല. കാരണം ഇഷ്ടാനുസരണം കസ്ത് ഇറാദത്ത് കെട്ടുപെട്ടിട്ടുണ്ടായൊന്നു എന്ന് പറഞ്ഞാൽ അത് കെട്ടുപെടുന്നതിന് മുമ്പ് ഇല്ല എന്നാണല്ലോ. അള്ളാഹിൻ്റെ ദാത്ത് വാജിബിൽ വുജൂദ് എന്ന് പറഞ്ഞാൽ അവൻ ഉണ്ടാവൽ നിർബന്ധമായ അതമൊരു നിലക്കും മുൻകടക്കാത്ത ആള് എന്നല്ലേ. അപ്പം അള്ളാഹിൻ്റെ ദാത്തിനെ സംബന്ധിച്ച് എങ്ങനെ ഇഖ്തിയാരി എന്ന് പറയും? അള്ളാഹിൻ്റെ സിഫാത്തു ദാത്തുണ്ടല്ലോ, അള്ളാഹിൻ്റെ ദാത്തിനെ തൊട്ട് ഇൻഫിക്കാക്കു മുഹാലായ ആലിമ് അതേപോലെ ഖാദിർ പോലെയുള്ള വിശേഷണങ്ങൾ അത് അള്ളാഹിൻ്റെ ദാത്തിനെ തൊട്ട് ഇൻഫിക്കാക്കു മുഹാലാണ്. അള്ളാഹിൻ്റെ ദാത്തിനെ തൊട്ട് ഇൽമ് എന്നത് എന്ത് ചെയ്താൽ അവിടെ നിന്ന് മുൻഫക്കായാൽ ജഹിൽ അവിടെ വന്നു പോകും, അല്ല ജാഹിലാണ് എന്ന് നഖ്സ് വരും. അതേപോലെ അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് എന്നത് അള്ളാഹിൻ്റെ ദാത്തിനെ തൊട്ട് ഇൻഫിക്കാക്കുണ്ടായാൽ അവിടെ അജ്സ് എന്ന ന്യൂനത വന്നു പോകും. ഇങ്ങനത്തതായ സിഫാത്തു ദാത്ത് അത് വാജിബത്താണ്, അത് കദീമത്തുമാണ്. എന്നാൽ സിഫാത്തുൽ അഫ്ആലുണ്ട് അള്ളാഹിൻ്റെ ദാത്തിനെ തൊട്ട് ഇൻഫിക്കാക്കു മുഹാലൊന്നുമല്ല. അങ്ങനത്തെ ഹാദിസായ സിഫത്തുകൾ അതാണ് ഏത്, അള്ളാഹു അവൻ സൃഷ്ടിക്കുന്നവനാണ്,
അവൻ എന്താണ്? ഭക്ഷണം നൽകുന്നവനാണ്, അവൻ ജീവിപ്പിക്കുന്നവനാണ്, മരിപ്പിക്കുന്നവനാണ്. ഇത് സിഫാത്തുൽ അഫ്ആലാണ്. അതല്ലാൻ്റെ ദാത്തിനെ തൊട്ട് ഇൻഫിക്കാക്കാകുന്നു എന്നത് കാരണത്താൽ അള്ളാഹുവിനിക്കൊരു നെക്സും വരാൻ പോകുന്നില്ല. അവിടെ ഈ പ്രശ്നമില്ല. പക്ഷേ സിഫാത്തുൽ ദാത്തിൽ ഈസ്കാൽ വരും ജമീലാണ്, പക്ഷേ ഇഖ്തിയാരിയല്ല. ഉണ്ടാവൽ നിർബന്ധമായ ഒന്നാണ്. കസ്തിറാദത്ത് ഇട്ടുവിട്ട് ഉണ്ടായ ഒന്ന് എന്നത് അതിന് അടമു മുങ്കടന്ന ഹാദിസല്ലേ ആവുക. അള്ളാഹൻ്റെ ദാത്തോ അവൻ്റെ സിഫാത്തു ദാത്തോ എന്തല്ല, ഇഖ്തിയാരിയല്ലോ. പിന്നെ എങ്ങനെയാണ് അള്ളാഹൻ്റെ ദാത്തിൻ്റെ മുക്കാമിലയിൽ സ്തുതിക്കുന്നു എന്ന് പറയുക? ഈ ചോദ്യത്തിൻ്റെ മറുപടിയാണിത്. നീ ചോദിച്ചാൽ കുൽത്തു ഞാൻ പറയും, അൽ മുറാദു ബിൽ ഇഖ്തിയാരി, ഇഖ്തിയാരിയായ നല്ല കാര്യം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം, മാ ഇസ്മലുൽ ഇഖ്തിയാരിയ ഹഖീഖതൻ, യഥാർത്ഥ നിലക്കുള്ള ഇഖ്തിയാരിയോ, ഔ ഹുക്മൻ, അല്ലെങ്കിൽ ഹുക്മൻ നിലക്ക് വിധിപ്രകാരം നേരെ ഇഖ്തിയാരിയല്ല, പക്ഷെ ഹുക്മൻ നിലക്ക് ഇഖ്തിയാരിയാണ്, അതിനെ ഉൾക്കൊള്ളിക്കുന്നതാണ് ഇവിടെ ഇഖ്തിയാരി കൊണ്ടുള്ള ഉദ്ദേശം. അപ്പോൾ ദാത്തുഹു തആല, അല്ലാഹുവിൻ്റെ ദാത്തുൽ അമ്മാ കാനത്തു മൻസഅലിൽ അഫ്ആലിൽ ഇഖ്തിയാരിയതി, ഇഖ്തിയാരിയായ പ്രവൃത്തികൾക്കുള്ള അവൻ റാസിഖാണ്, ഭക്ഷണം നൽകുന്നവനാണ്, സൃഷ്ടിക്കുന്നവനാണ്, ജീവിപ്പിക്കുന്നവനാണ്, മരിപ്പിക്കുന്നവനാണ് എന്നയൊക്കെ ഇഖ്തിയാരിയായ അവൻ്റെ ഫീലിനിക്കുള്ള മനസ്സ്, അതിൻ്റെ ഉത്ഭവം, അത് ഉത്ഭവിക്കുന്ന സ്ഥലം അല്ലാഹുവിൻ്റെ ദാത്തായപ്പോൾ ഈ എന്ത് ചെയ്താണ് അല്ലാഹുവിൻ്റെ ദാത്തിനെ സംബന്ധിച്ച് ഇഖ്തിയാരി എന്ന് പറഞ്ഞതാണ്? അത് ഇഖ്തിയാരിയായ അഫ്ആലിൻ്റെ മനസ്സ് ഉമ്മമ്പഴുമാണ് എന്ന നിലയ്ക്ക്. അതേപോലെ തന്നെ അവൻ്റെ സിഫാത്തു ദാത്തുണ്ടല്ലോ, അതും ആ സിഫാത്തു ദാത്തും അങ്ങനെ തന്നെയാണ്. അത് ദാത്തിനെ തൊട്ടത് ആ ശാരി അവിടെ പറയുന്നുണ്ടല്ലാം, അത് സൂക്കി. അപ്പൊ ഇഖ്തിയാരിയായ അഫ്ആലിൻ്റെ മനസ്സ് അള്ളാഹുവിൻ്റെ ദാത്തായപ്പോൾ യുദ്ധത്തിൽ ഇഖ്തിയാരിയത്തൻ ഹുക്മം ബിലാവാസിത്വത്തിൻ, ഈ എന്ത് ചെയ്തതാണ് അള്ളാഹുവിൻ്റെ ദാത്തിനെ സംബന്ധിച്ച് ഹുക്മ നിലക്ക് ഇഖ്തിയാരി എന്ന് പറഞ്ഞതാണ് ഒരു വാസിത്തയും കൂടാതെ. എന്നാ വാമ്മാ സിഫാത്തു അള്ളാഹുവിനെ, ഞാൻ അള്ളാഹുവിനാണ് സർവസ്തുതിയും അവൻ്റെ ഇൽമിൻ്റെ മേല് എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞാൽ ആ സിഫത്താകുന്ന ലമ്മാ കാനത്തു ലാ തംഫക്കു അനിദ്ദാതി, അതതിൻ്റെ ദാത്തിനെ തൊട്ട് വിട്ടുപിരിയുന്ന ഒന്നല്ല. വലൈസത്തു ഗൈറന്നത്, അള്ളാഹുവിൻ്റെ ദാത്തിൻ്റെ ഗൈറുമല്ല, ഗൈറല്ല എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ ദാത്തിനെ തൊട്ട് ഇൻഫിക്കാക്കു മുമ്കിനായതായ ഗൈറല്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ല, അള്ളാഹുവിൻ്റെ സിഫത്തും അവൻ്റെ ദാത്തും തമ്മിൽ ഒന്നാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ ദാത്തിനെ തൊട്ട് സായിദയായ അമ്രാണ് അവൻ്റെ വസ്തു എന്നത് അതിൽ തർക്കമൊന്നുമില്ല. അത് അള്ളാഹുവിൻ്റെ ദാത്തിൻ്റെ ഉയറല്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിൻ്റെ ദാത്തിനെ തൊട്ട് ഇൻഫിക്കാക്ക് മുമ്കിനായ വിട്ടുപിരിയൽ മുമ്കിനായ ഉയറല്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനത്തതാണല്ലോ അള്ളാഹുവിൻ്റെ സിഫാത്തുൽ ദാത്ത്, അവൻ്റെ ദാത്തിനെ തൊട്ട് വിട്ടുപിരിയാത്ത ഒന്നായപ്പോൾ ഉദ്ദത്തു ഇഖ്തിയാരിയത്തൻ ഹുക്മൻ, അതിനെ എന്ത് ചെയ്തതാണ് ഹുക്മ നിലക്ക് വിധിപ്രകാരം അതിനിക്കും ഇഖ്തിയാരി എന്ന് പറഞ്ഞതാണ്. ബിവാസിത്തി മുലാസമത്തി ആലിദാത്തി, അത് ദാത്തിനെ നിർബന്ധമാക്കുന്ന അതിനെ തൊട്ട് ഇൻഫിക്കാക്ക് മുഹാലായ ഒന്നാണ് എന്ന വാസിത്ത പ്രകാരം എന്ത് ചെയ്തതാണ് അതിനെയും ഇഖ്തിയാരിയായിട്ട് ഹുക്മ നിലക്ക് എണ്ണിയതാണ്. അപ്പം നമ്മൾ ചർച്ച ചെയ്ത ഇതിനെ സംബന്ധിച്ചാണ് മഹ്മൂദ് അലി ജമീലാവണം, ഇഖ്തിയാരിയാവണം. അപ്പം അള്ളാഹുവിൻ്റെ ദാത്ത് എന്താണ്? ഇഖ്തിയാരി അല്ലല്ലോ എന്നതിൻ്റെ മറുപടിയാണ് കൊടുത്തത്. അള്ളാഹുവിൻ്റെ ദാത്ത് ഇഖ്തിയാരിയായ പല പ്രവർത്തനങ്ങളുടെയും മനസ്സും മമ്പവുമായപ്പോൾ അതിൻ്റെ ഉത്ഭവ സ്ഥലമായപ്പോൾ അള്ളാഹുവിൻ്റെ ദാത്തിനെ സംബന്ധിച്ച് നേരെ ഇഖ്തിയാരി എന്ന് പറയില്ലെങ്കിലും ഹുക്മനിലേക്ക് ഇഖ്തിയാരി എന്ന് പറഞ്ഞതാണ്. അതേപോലെ തന്നെ എന്താണ് ഈ അള്ളാഹുവിൻ്റെ സിഫാത്തു ദാത്ത്, വാജിബായ ഒന്നാണ്, കസ്തിറാദത്ത് കെട്ടുപെട്ടുണ്ടായ ഒന്നും പറയാൻ പറ്റില്ല. എങ്കിലും ആ സിഫാത്തു ദാത്തും ഇവിടുള്ള ഇഖ്തിയാരിയായ അഫ്ആലുകളിലെ എന്താണ് മൻസഖും മമ്പവുമാണ് അള്ളാഹുവിൻ്റെ ദാത്ത് വാസിത്തയായിട്ട് ആ നിലയ്ക്ക് അതിനെ സംബന്ധിച്ച് എന്ന് പറഞ്ഞതാണ് ഇഖ്തിയാരി എന്ന് ഹുക്മ നിലക്ക് പറയാൻ പറ്റും. ആ നിലക്ക് അള്ളാഹുവിൻ്റെ ദാത്തും അവൻ്റെ സിഫാത്തുൽ ദാത്തുമൊക്കെ ഇഖ്തിയാരിയാകുന്നുണ്ട്.
ഇനി അല്ലെങ്കിൽ ഒരു മറുപടി ഔയുക്കാലു അല്ലെങ്കിൽ പറയപ്പെടും അൽമുറാദു ബിൽ ഇഖ്തിയാരി കൊണ്ടുള്ള ഉദ്ദേശം മാലൈസ ബിലുത്തറാരി അല്ലാത്ത ഒന്നാണ്, മുലുത്തറായ ഒന്നല്ല എന്നുദ്ദേശത്തിനാണ്. ഒരു കുദറത്തിൻ്റെ കുവത്തിൻ്റെ തഹത്തിലായിട്ട് നിർബന്ധിതമായിട്ട് ഉണ്ടായ ഒന്നല്ല എന്നർത്ഥത്തിനാണ് അൽ ജമീലുൽ ഇഖ്തിയാരി എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹിൻ്റെ ധാത്തുവിൻ്റെ സിഫാത്തൊക്കെ കിടക്കുമല്ലോ. അള്ളാഹിൻ്റെ ധാത്തു എന്തല്ലല്ലോ, നിർബന്ധിതമായിട്ട് മറ്റേതോ ഒരു ശക്തിയുടെ പിന്നെ ശക്തി പ്രകാരം നിർബന്ധിതമായിട്ട് എന്ത് ചെയ്ത ഉണ്ടായിത്തീർന്ന ഒന്നല്ലല്ലോ അള്ളാഹിൻ്റെ ധാത്തു. അപ്പം ആ ഇഖ്തിയാരിൻ്റെ അടുത്ത് ഇലുത്തിറാരി അല്ലെന്നാണ്. അപ്പോൾ വാജിബ് ഉണ്ടാവൽ നിർബന്ധമായത് അള്ളാഹിൻ്റെ ദാത്തൊക്കെ അതിൽ കിടക്കും. ഇഷ്ട ഗസ്തിറാത്ത് കെട്ടുപെട്ടുണ്ടായ ഒന്നൊന്നല്ല, മറിച്ച് ഇലുത്തിറാരി അല്ല, അഥവാ വേറെ ഏതോ ഒരു പിന്നെ കൂവത്തിൻ്റെ തഹത്തിലായിട്ട് മക്കുഹൂറായിട്ടുണ്ടായ നിർബന്ധിതമായിട്ടുണ്ടായത് മറ്റേതോ ഒരു ശക്തിയുടെ എന്താണ് പവറിൽ നിർബന്ധിതമായി ഉണ്ടായിത്തീർന്ന ഒന്ന്, ഹുക്കമാക്കെ പറയുന്ന പോലെ. അങ്ങനെയല്ല എന്നാണ് ആ ഇഖ്തിയാരിൻ്റെ അർത്ഥം. അപ്പോൾ അതിൽ എന്താണ് ബിദ്ദാത്ത് വാജിബായ അള്ളാഹിൻ്റെ ദാത്തു എന്ത് ചെയ്തു അതിൽ കടന്നു വരും. അപ്പോൾ അവൻ്റെ സിഫാത്തുമൊക്കെ അതിൽ കടക്കും. ഇങ്ങനെയും അവിടെ മറുപടി പറയാം. വേറെയും ചില മറുപടികളൊക്കെ അവിടെ പറയുന്നുണ്ട്. എന്തായിരുന്നാലും അവിടെ കൂട്ടുരുസ്സയൊക്കെ പറയുന്ന തഹക്കീക്കാക്കുന്ന മറുപടി അതാണ്. ഇത് അള്ളാഹിൻ്റെ ദാത്തു അവൻ്റെ ഇഖ്തിയാരിയായ അഫ്ആലിൻ്റെ മൻസഖും മമ്പവുമായപ്പോൾ അവൻ്റെ ദാത്തിനെ സംബന്ധിച്ച് എന്ത് ചെയ്തതാണ്, ഹുക്മം നിലക്ക് ഇഖ്തിയാരി എന്ന് പറയാം. അതേപോലെ തന്നെ അവൻ്റെ സിഫാത്തു ദാത്തും സിഫാത്തുൽ അഫ്ആലിനേക്കുള്ള എന്താണ് മൻസഖും മമ്പവുമാണ് ദാത്തു വാസിത്തയായിട്ട്. അതുകൊണ്ട് അവൻ്റെ സിഫാത്തു ദാത്തു വാജിബിൽ വാജിബാണ് എങ്കിൽ പോലും അള്ളാഹിൻ്റെ ദാത്തിനെ തൊട്ട് ഇൻഫിക്കാക്ക് മുഹാലായ വാജിബായതാണ് എങ്കിൽ പോലും അതിനെ സംബന്ധിച്ച് ഹുക്മ നിലക്ക് ഇഖ്തിയാരി എന്ന് പറയാം. അതാണ് അവിടെ ശൈഖുനെയൊക്കെ കൂട്ടുരുസ്സാക്കെ കൊടുക്കുന്ന മറുപടി. അപ്പം എന്താവട്ടെ, നമ്മൾ ഏകദേശം ഹംദിൻ്റെ നിർവചനമാണ് പറഞ്ഞത്. ഇനി സവാ ഉൻ തഅല്ലക ബിൻ നിഅമതി ഔ ബി ഗൈരിഹ, ആ സ്തുതിക്കൽ അത് ഒരു അനുഗ്രഹം ചെയ്യലിനോട് ബന്ധിച്ചതാവട്ടെ ഔപയോഗിത അല്ലെങ്കിൽ അതല്ലാത്തതിനോട് എന്ത് ചെയ്ത ബന്ധിച്ചതാവട്ടെ. ഖൗലുഹു സവാ ഉൻ തഅല്ലക ഐ സനാ ഉ സനാ ഉ ബന്ധിച്ചതാവൽ സമമാണ്. വലൈസ ലമീറു ലിൽ ഹംദി, ഹംദിലേക്കല്ല എന്ത് ചെയ്യുന്നു അവിടുത്തെ ലമീർ പോകുന്നത്. കാരണം ഹംദ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഹംദിനെ വിശദീകരി ഹുവ സനാ ഉ ബിൽ ലിസാനി എന്ന് പറഞ്ഞപ്പോൾ ആ സനായിലേക്കാണ് തഅല്ലക എന്നതിൻ്റെ ലമീർ പോകുന്നത്, ഹംദിലേക്കല്ല. വത്താലുക്കു സനാ ഇ ബിൻ നിഅമതി, സനാ ഇ നിഅമത്തിനോട് ബന്ധിക്കുക എന്ന് പറഞ്ഞ മിൻ താലുക്കു ശൈഇ ബി സബബിഹിൽ ബാഇസി അലൈഹി, എന്തിൽപ്പെട്ടയാണത്, ഒരു വസ്തു അതിലേക്ക് പ്രേരിപ്പിച്ച ഒരു കാരണത്തിനോട് ബന്ധിക്കുന്ന ബന്ധിക്കലാണ് ബന്ധിച്ചത്. ആ ഹംദിലേക്ക് പ്രേരിപ്പിക്കുന്ന ഒരു കാരണമാണല്ലോ അനുഗ്രഹം ചെയ്യലെന്ന, ആ ബാഇസായ സബബിലേനോടുള്ള ബന്ധമാണ് സനാ ഇ നിഅമത്തിനോട് ബന്ധിച്ച ബന്ധിക്കൽ. ഖുലൂ ബിൻ നിഅമതി അയിൽ ഇൻആം, അനുഗ്രഹം ചെയ്യൽ എന്ന മാനക്കാണ്, അല്ലാതെ എന്തല്ല, മുൻഅമു ബിഹിയായ അനുഗ്രഹം ചെയ്യപ്പെട്ട വസ്തു അസർ എന്ന മാനക്കല്ല. അത് ഇഖ്തിയാരിയായ ജമീലല്ലോ. അപ്പം അവിടെയും പിന്നെ മജാസ് പറയേണ്ടി വരും. എന്താ, അതൊരു ഇഖ്തിയാരിയായ ജമീലായ പ്രവൃത്തിയുടെ അസറാണ് എന്ന നിലക്ക് ഹുക്മം നിലക്ക് ഇഖ്തിയാരി എന്ന് പറയേണ്ടി വരും. ആ മജാസിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് എന്ത് ബിൻ നിഅമത്തിന്റെ അർത്ഥം മുൻഅമു ബിഹിയായ അനുഗ്രഹം ചെയ്യപ്പെട്ട വസ്തു എന്നല്ല അതിൻ്റെ അർത്ഥം, അനുഗ്രഹം ചെയ്യൽ എന്ന മാനക്കാണ്. അപ്പം അതിനെ സംബന്ധിച്ച് നേരെ എന്ത് ചെയ്യാൻ പറ്റും, കസ്തിറാദത്ത് കെട്ടുപെട്ടിട്ടുണ്ടായ ജമീലായ കാര്യം എന്ന് പറയാൻ പറ്റും. ആ അത് പറയാൻ വേണ്ടിയാണ് ബിൻ നിഅമത്തിന് ഇൽ ഇൻആമി എന്ന അർത്ഥം കൊടുത്തത്. ഇതുപോലെ കമാലുക്കുൽത്ത സൈദുൻ ആലിമും വി മുഖാബലത്തി ഇക്റാമിയിലക, അവൻ നിന്നെ ബഹുമാനിച്ചു എന്നതിൻ്റെ നേർപാട്ടിൽ സൈദുൻ ആലിമും സൈദു ആലിമാണ് പണ്ഡിതനാണെന്ന് പറയുന്നത് പോലെ, ഇവിടെ സൈദുൻ ആലിമിൽ നിന്ന് സൈദിനെ സംബന്ധിച്ച് നല്ലത് പറഞ്ഞതാണ്. അത് ഏതിൻ്റെ, അവൻ ഔദാര്യം ചെയ്തു എന്ന ഇഖ്തിയാരിയായ ജമീലായ കാര്യത്തിൻ്റെ നേർപാട്ടിലാണ് പറഞ്ഞത്. ബന്ധിച്ചതാവട്ടെ എന്ന് ചിലരൊക്കെ ഇബാറത്തിട്ടിട്ടുണ്ട്.
ആ ഇബാറത്തിലെ ഫവാദിൽ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഇതാണ്. ഏത് അനുഗ്രഹം ചെയ്യൽ എന്താ ഒയറിലേക്ക് അതിൻ്റെ അസർ വിട്ടുകിടക്കൽ കാരണമായിട്ട് നമ്മൾ പറഞ്ഞല്ലോ ഫവാദിൽ എന്നുകൊണ്ടുള്ള അൽ മസായൽ മുത്തഅദ്ദിയ തുല്ലത്തി യതവഖഫു തഅക്കുലുഹ അലാ തഅദ്ദി അസരി ഹാലിൽ ഗൈരി. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നതിന് അതിൻ്റെ അസർ മറ്റൊരാളിലേക്ക് വിട്ടുകിടക്കലിലേക്ക് തവക്കുവാകും. അങ്ങനത്തെ മറ്റൊരാളിലേക്ക് വിട്ടുകിടക്കുന്ന വിശേഷണങ്ങൾ അതിന് ആയിട്ട് ഉദാഹരിച്ചാണിത് ബിൻ നിഅമത്തി എന്നതുകൊണ്ട്. ഖൗലുഹു ഔ ബി ഗൈരി അലേ നിഅമത്തല്ലാത്തത് എന്നുകൊണ്ടുള്ള ഉദ്ദേശം എല്ലാത്തിനെയും കടത്താൻ വേണ്ടി പറഞ്ഞല്ല, ലഫ്ള ആണെങ്കിലും. അതേത് ആ കമാലോ കുൽത ഇന്നഹു ഫാളിലും ഫീ മുഖാബലത്തി ഹുസ്നിൽ ഖത്തി ഔ ഹുസ്നിൽ സ്വലാത്തി. ഒരാൾ അവൻ ശ്രേഷ്ഠവാനാണെന്ന് ഒരാളെ പറ്റി നല്ലത് പറഞ്ഞു, അവൻ്റെ നല്ല എഴുത്തിൻ്റെ മുക്കാബിലയിൽ, അല്ലെ അവൻ്റെ നല്ല നിസ്കാരത്തിൻ്റെ, അല്ലെ അവൻ്റെ നല്ല ദുആഇൻ്റെ മുക്കാബിലയിൽ പറഞ്ഞു. എന്നാൽ ഇവിടെ എന്താണ്, ഇത് മറ്റൊരാളിലേക്ക് വിട്ടുകിടക്കുന്ന നിലക്ക് വിട്ടുകിടക്കലിലൂടെ മാത്രം മനസ്സിലാക്കപ്പെടുന്ന ഒന്നല്ലാത്ത അവനിൽ നിലകൊള്ളുന്ന ഒരു നല്ല കാര്യത്തിൻ്റെ മേൽ ഇഖ്തിയാരിയായ ഇഖ്തിയാരിയാണല്ലോ അവൻ്റെ ദുആ നല്ല നന്നാക്കുക എന്നത്, അവൻ്റെ എഴുത്ത് നന്നാക്കുക എന്നതെല്ലാം, അതിൻ്റെ മുക്കാബിലയിൽ എന്ത് ചെയ്തു സ്തുതിച്ചതാണ് ഫാദിലിൻ എന്ന് പറഞ്ഞത്. ഇത് വഹാദാ ഹുവൽ മുഅബ്ബറു ബിൽ ഫവാദിലി, എവിടെ അത് ഫവാദിലുമായിട്ട് അസന ബന്ധിക്കട്ടെ എന്ന് ചിലർ പറഞ്ഞ ഇബാറത്തിലെ ഉദ്ദേശം ഇതാണ്. ഇത് ഔ ബി ഗൈരിഹാ കൊണ്ട് പറഞ്ഞുകൊണ്ടല്ലോ എന്ത് ഫവാദിൽ ഫലായിൽ ഇനത്തിൽപ്പെട്ടതുമായിട്ട് ബന്ധിച്ച് ആവട്ടെ. നമ്മൾ പറഞ്ഞു ഫലായിൽ എന്ന് പറഞ്ഞാൽ അൽ മസായൽ ഖാസിറത്തു ലതി ലാ യതവഖഫു തഅക്കുലുഹ അലാ തഅദ്ദി അസരിഹാലിൽ ഗൈരി. അതിൻ്റെ അസർ മറ്റൊരാളിലേക്ക് വിട്ടുകിടക്കലിലേക്ക് ആവശ്യമൊന്നുമില്ല അതിനെ മനസ്സിലാക്കുന്നതിന്. ഇതുപോലെ ചെയ്തിനെ ആസ്വദിച്ചു അവൻ്റെ എൽമിൻ്റെ മേൽ എന്ന് പറയും പോലെ, അവൻ്റെ എൽമിൻ്റെ മേൽ സ്തുതിക്കുക അതിനെ മനസ്സിലാക്കുന്നതിന് അതിൻ്റെ അസർ മറ്റൊരാളിലേക്ക് വിട്ടുകിടക്കലിലേക്ക് ആവശ്യമൊന്നുമില്ല. പക്ഷേ ചിലപ്പോൾ വിട്ടുകിടന്നിരിക്കാം. നമ്മൾ ഹാസിയത്തുൽ ഫന്നാനിയുടെ മുമ്പ് വായിച്ച് അതിൻ്റെ അർത്ഥം പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ ഏകദേശം എന്തായി ഹംദിൻ്റെ നിർവചനം നമ്മൾ അവസാനിക്കലായി. ഇനി സവാ ഉന്താലൊക്കെയുടെ തർക്കീബാണ് അത് നമ്മൾ നമ്മുടെ മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. محمد